ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. പ്രणाम प्रभु। ഒരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതാംശ്ച നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പോൾ ഇന്നത്തെ ആചാര്യ സീരീസില് വരുന്നത് സ്ക്രീൻ കാണുന്നുണ്ടോ? എല്ലാവർക്കും കാണുന്നുണ്ടോ? ഉണ്ട് പ്രഭു. जी കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗൗരകിഷോർ ദാസ് ബാബാജിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതുപോലെ ജഗന്നാഥ് ദാസ് ബാബാജി കുറിച്ചിട്ടും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഗൗരകിഷോർ ദാസ് ബാബാജി എന്ന് പറയുന്നത് ആരാണ്? ഭക്തി സിദ്ധാന്ത് സരസ്വതി മഹാരാജിന്റെ ഗുരുവാണ് ഗൗരകിഷോർ ദാസ് ബാബാജി. എല്ലാവർക്കും ചിത്രം കാണുന്നില്ലേ? കാണുന്നുണ്ട്. ഓക്കെ. അതെ. അപ്പോ ഇസ്കോണിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും മഠങ്ങളിലും അതുമാതിരി ഡിവോട്ടീസ് എല്ലാ ഇസ്കോൺ ഡിവോട്ടീസിന്റെ വീടുകളിലും ഗുരുവിന്റെ ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ ഭഗവാന്റെ പിക്ചേഴ്സും എല്ലാം വയ്ക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഈ ഉള്ള എല്ലാ ഗുരുക്കന്മാരില് ഉള്ള ഭക്തി സിദ്ധാന്ത സ്വാമിയും ഠാക്കൂർ മഹാരാജിന്റെ ഗുരുവായിട്ടുള്ള ഗൗരികിഷോർ ബാബാജിയെ വച്ചിട്ടുള്ളത് കാണാൻ പറ്റും. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ചിട്ടാണ് ഇപ്പോ പറയാൻ പോകുന്നത്. ഇപ്പോൾ ശ്രീല ഗൗരികിഷോർ ദാസ് ബാബാജി മഹാരാജ് അത് അദ്ദേഹത്തിന് ആദരപൂർവം പ്രണാമം അർപ്പിക്കുന്നു. അദ്ദേഹം എപ്പോഴും ആ ഭഗവത് പ്രേമത്തിലും കൃഷ്ണന്റെ തീവ്രമായിട്ടുള്ള സ്നേഹത്തിലും ലയിച്ചിരിക്കുന്നു. എപ്പോഴും ആ ഭഗവാന്റെ ആ ഭഗവത് പ്രേമത്തിലും ആണ് ആത്മാരാമനായിട്ട് എപ്പോഴും ആ ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കുകയാണ്. അദ്ദേഹം മനുഷ്യ ശരീരം ലഭിച്ചിട്ട് ഈ ഭൂമിയിലേക്ക് വന്നതാണെങ്കിൽ കൂടിയിട്ടും അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് എപ്പോഴും ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അപ്പൊ അത്രയും മഹത്വമേറിയിട്ടുള്ള ആ ഗുരുവിനെ ചരിതാണ് ഇപ്പോ പറയുന്നത്. അദ്ദേഹം
ഒരു വൈശ്യ കുടുംബത്തിലാണ് ജനിച്ചത്. വൈശ്യ കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണ്? കച്ചവടം ആ, കച്ചവടം കച്ചവടം, ഗോരക്ഷ, ഇതൊക്കെയാണ് വൈശ്യന്മാർക്ക് ഉള്ളത്. അപ്പോ അങ്ങനെ ഒരു വൈശ്യ ഫാമിലിയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പേര് വംശീദാസ് എന്നായിരുന്നു. വംശീദാസ്. വംശി എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാന്റെ ഓടക്കുഴലാണ്. വംശീദാസ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. വംശീദാസിന്റെ മാതാപിതാക്കൾ അദ്ദേഹത്തിന്റെ അക്കാലത്തെ ആചാരപ്രകാരം ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിപ്പിച്ചു. പക്ഷെ എപ്പോഴും അപ്പോൾ തന്നെയും ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്ന് തന്നെ അകന്നു നിന്നു. ആ കാലത്ത് ബാല്യവിവാഹങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഒരു 10, 200, 250 ആ കാലഘട്ടം, 150, 200 കൊല്ലം മുൻപ് ഉള്ള കാര്യമാണ്. 100, 150 കൊല്ലം മുമ്പ് എന്തുണ്ടായിരുന്നു? ബാല്യവിവാഹം ഉണ്ടായിരുന്നു എല്ലായിടത്തും. അപ്പോൾ ആ ഫാമിലിയുടെ മുറപ്രകാരം അനുസരിച്ച് ഇത്ര വയസ്സിൽ തന്നെ വിവാഹം കഴിക്കണം എന്നുണ്ടായിരുന്നു. അതനുസരിച്ച് ബാല്യകാലത്ത് തന്നെ അദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചു. പക്ഷെ അപ്പോൾ തന്നെയും ആ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള ഒരു ടെൻഡൻസിയാണ് ഉണ്ടായിരുന്നത്. ചില കാർഷിക വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടു. അതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് ഭാര്യയെയും കുടുംബത്തെയും സത്യസന്ധമായിട്ട് പരിപാലിച്ചു. അപ്പൊ എങ്കിൽ പോലും അദ്ദേഹത്തിന് വളരെ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു പ്രായത്തിലാണ് വിവാഹം കഴിച്ചത്. എങ്കിൽ പോലും അദ്ദേഹം ഫുള്ളായിട്ട് അത് റിജക്റ്റ് ചെയ്തില്ല, വേണ്ടാന്ന് വെച്ചില്ല. പിന്നെയും എന്താ, ആ ഭാര്യയും മക്കളെയും ആ ഭാര്യയെ പോറ്റേണ്ടത് ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ സത്യസന്ധമായിട്ട് ജോലി ചെയ്തു. കാർഷിക വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിട്ട് അദ്ദേഹം സ്വന്തം കുടുംബത്തെ സത്യസന്ധമായിട്ട് പരിപാലിച്ചു. 1849 ശ്രീല ഗൗരികിഷോർ ദാസ് ബാബാജി ഭാര്യയുടെ മരണശേഷം ഗൃഹസ്ഥ ജീവിതം ഉപേക്ഷിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ പത്നി 1849 മരിച്ചു. അതിനുശേഷം പിന്നെ ഗൃഹസ്ഥ ജീവിതം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ദീക്ഷാഗുരു ആണ് ജഗന്നാഥ് ദാസ് ബാബാജി. ദാസ് ബാബാജി ആണ് അദ്ദേഹത്തിന്റെ ഗുരു. അദ്ദേഹത്തിന്റെ ചിത്രവും നമുക്ക് ഗുരുക്കന്മാരുടെ ആ സീരീസ് ചിത്രത്തില് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. 30 വർഷത്തോളം അദ്ദേഹം ഗോവർദ്ധനഗിരി, നന്ദഗാവ്, അതുമാതിരി ബർസാന, രാധാകുണ്ട്, സൂര്യകുണ്ട്, റാവൽ, ഗോകുൽ അവിടങ്ങളിലെല്ലാം ഭജന നടത്തി ആ വൃന്ദാവനത്തിൽ തന്നെ 30 വർഷത്തോളം അദ്ദേഹം ജീവിച്ചു. ഏകാന്തതയിൽ ഇരുന്നു കൊണ്ട് എല്ലാ ദിവസവും 2 ലക്ഷം കൃഷ്ണനാമങ്ങൾ, അതായത് 128 റൗണ്ട് മാലയാണ് അദ്ദേഹം ഒരു ദിവസം ജപിച്ചിരുന്നത്. മനസ്സിലായോ? അപ്പൊ എന്ന് പറഞ്ഞാല് ഫുൾ ടൈം 24 മണിക്കൂർ ഉണ്ടെങ്കിലും അത്രയും തന്നെ പ്രാഥമിക കാര്യങ്ങൾ കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യം ഉള്ള സമയം മുഴുവൻ തന്നെയും അദ്ദേഹം എന്തില് ചെലവഴിച്ചു? കൃഷ്ണന്റെ നാമം ഉച്ചരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഗൗരികിഷോർ ദാസ് ബാബാജി ശ്രീ രൂപ രഘുനാഥരുടെ ശ്രീ രൂപ അതുമാതിരി രഘുനാഥ ഇവരൊക്കെ ആരാണ്? ശ്രീ രൂപ ഗോസ്വാമി, രഘുനാഥ് ഗോസ്വാമി, ഇവരുടെ എല്ലാം ത്യാഗത്തിന്റെ മൂർത്ത രൂപമായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തു നിന്നുള്ള പ്രബോധനങ്ങളിൽ നിന്ന് ആകൃഷ്ടമായിട്ട് അവരുടെ കാലശേഷം കഴിഞ്ഞെങ്കിൽ പോലും അവരുടെ ആ മൂർത്ത രൂപം തന്നെയായിരുന്നു ഗൗരകിഷോർ ദാസ് ബാബാജി എന്ന് പറയുന്നത്. അദ്ദേഹം വളരെ കുറഞ്ഞ രീതിയിലാണ് ജീവിച്ചത്. അതായത് എത്രയോ നമുക്ക് ഒരു ജീവിതത്തിൽ ഒരാൾക്ക് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് നമുക്ക് കഴിയാൻ പറ്റുമോ അത്രയും കുറവ്
സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ജീവിച്ചത്. അതായത് അദ്ദേഹം ഗംഗാജലം കലർത്തിയ ആ വറുത്ത അരി, അതുമാതിരി അവിടുത്തെ ചെളി, അങ്ങനത്തെയൊക്കെ അങ്ങനെ കഴിച്ചിട്ടാണ്, അതായത് ഒരു യുക്തവൈരാഗിയുടെ പോലെയുള്ള ഒരു ജീവിതമാണ് അദ്ദേഹം ജീവിച്ചത്. മറ്റു ചിലപ്പോൾ അദ്ദേഹം വ്രജവാസികളുടെ കയ്യിൽ നിന്ന് മധുകാരി സ്വീകരിച്ചു. മധുകാരി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പറഞ്ഞില്ല, ആ തേങ്ങ. മധുകാരി എന്ന് പറയുമ്പോ ഒരു നിർദ്ദിഷ്ട രീതിയിലുള്ള ഭിക്ഷയാണത്. അത് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്ര വളരെ കുറഞ്ഞ ഒരു ക്വാണ്ടിറ്റിയില് ഇത്ര നിശ്ചിത വീടുകളിൽ പോയിട്ട് ഭിക്ഷ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതാണ് മധുകാരി എന്ന് പറഞ്ഞാൽ. അത് ആ വ്രജവാസികളുടെ കയ്യിൽ നിന്ന് ഉള്ള ആ മധുകാരി സ്വീകരിച്ചിട്ട് അദ്ദേഹം ജീവിച്ചിരുന്നു. ഉപേക്ഷിക്കപ്പെട്ട കളിമൺ കലങ്ങളിൽ നിന്ന് അദ്ദേഹം ജലം കുടിച്ചു. അതായത് അദ്ദേഹത്തിനായിട്ട് വേണ്ടിയിട്ട് പുതിയൊരു പാത്രങ്ങളൊന്നും വാങ്ങിയില്ല. അദ്ദേഹം മറ്റുള്ളവർ ഉപേക്ഷിക്കപ്പെട്ട ആ സ്ഥലത്തു നിന്നുള്ള ആ കളിമൺ പാത്രങ്ങൾ, പൊട്ടിയ കളിമൺ പാത്രം എടുത്തിട്ട് അത് ഉപയോഗിച്ചിട്ട് അദ്ദേഹം ജലം കുടിച്ചു. ഏകാദശി ദിനത്തിൽ അദ്ദേഹം ഒരു തുള്ളി വെള്ളം പോലും കഴിക്കാതെയും കുടിക്കുകയോ ചെയ്തില്ല. അപ്പോൾ നിർജ്ജല ഏകാദശി ആണ് അദ്ദേഹം എല്ലാ ഏകാദശി എടുത്തിരുന്നത്. പൂർണ്ണമായും യുക്തവൈരാഗിയായ അദ്ദേഹം ഗംഗാ തീരത്ത് ഉപേക്ഷിച്ച മൃതദേഹങ്ങളിൽ നിന്ന് ഉപേക്ഷിച്ച തുണി ഉപയോഗിച്ച് ശരീരം മൂടുവാൻ ഉപയോഗിച്ചു. അപ്പൊ ഇതൊന്നും സാധാരണ ജനങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പൊ അത്രയും അദ്ദേഹം യുക്തവൈരാഗിയായിരുന്നു. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഇതൊക്കെ അനുകരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അത്രയും വൈരാഗി ആയിട്ട് ആ ഭഗവത് പാദങ്ങളെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഭഗവത് നാമം മാത്രം ഉച്ചരിച്ചിട്ട് ജീവിച്ച ഒരു ഗോസ്വാമി ആയിരുന്നു. അതുമാതിരി സാധാരണക്കാർ ഭൗതിക വരങ്ങൾക്കായി തന്നെ സമീപിക്കുന്നത് തടയാൻ അദ്ദേഹം ഒരിക്കൽ 6 മാസം ഒരു ധർമ്മശാലയിലെ ശൗചാലയത്തിന്റെ അടുത്ത് താമസിച്ചു. അതായത് യാതൊരു തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള ഔന്നിത്യത്തോ ഭൗതികതയിലോ ഒന്നിനും തന്നെ ശ്രദ്ധ കൊടുക്കാതെ എന്തു ചെയ്തു? വളരെയധികം യുക്തവൈരാഗിയായിട്ട് ജീവിച്ചു. അപ്പോൾ അധികം ആളുകളൊന്നും അദ്ദേഹത്തിന് അടുത്ത് വരാത്തക്ക വിധത്തിൽ അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് വിമുഖനായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ധാം എന്ന് പറഞ്ഞാല് വൃന്ദാവന ധാമത്തിലെ എല്ലാ വ്യക്തികൾ, പശുക്കൾ, മൃഗങ്ങൾ, പക്ഷി, വൃക്ഷവള്ളിച്ചെടികൾ, പ്രാണി, ഉറുമ്പ്, ഇതിനെല്ലാം തന്നെ അദ്ദേഹം അതേ രീതിയിൽ ഒരു യഥാർത്ഥ വൈഷ്ണവൻ ആ രീതിയിലായിരിക്കണം. അപ്പോൾ ആ രീതിയിൽ ഒരു യഥാർത്ഥ വൈഷ്ണവനായിട്ട് തന്നെ അദ്ദേഹം ജീവിച്ചു. അപ്പോൾ ഏതൊരു പ്രാണിയാകട്ടെ, ഉറുമ്പാകട്ടെ, അതിൻ്റെതായിട്ടുള്ള ആ ബഹുമാനം അദ്ദേഹം അതിനെല്ലാം കൊടുത്തിരുന്നു. ബർസാനയിൽ താമസിക്കുമ്പോൾ അദ്ദേഹം രാധാകൃഷ്ണന്മാർക്ക് വേണ്ടിയിട്ട് ദിവസവും പുഷ്പമാല ഉണ്ടാക്കിയിരുന്നു. വൃന്ദാവനത്തിൽ രാധയ്ക്കും കൃഷ്ണനും 30 വർഷത്തെ ആത്മാർത്ഥമായിട്ടുള്ള സേവനത്തിന് ശേഷം നവദ്വീപ് ധാം കാണാൻ വേണ്ടിയിട്ട് അപ്പോൾ അവിടുത്തെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രാധാകൃഷ്ണന്മാരിൽ നിന്ന് ഭഗവാനിൽ നിന്ന് പ്രചോദനം ഉണ്ടായിട്ട് അദ്ദേഹം 30 വർഷത്തെ വൃന്ദാവനത്തിന് അവിടുത്തെ വ്രജസേവയ്ക്ക് ശേഷം പിന്നെ എവിടേക്ക് പോയി നവദ്വീപ് ധാം എന്ന് പറഞ്ഞ സ്ഥലത്ത്, നവദ്വീപ് ധാം വെസ്റ്റ് ബംഗാളിലാണ്, അവിടേക്ക് പോയി. നവദ്വീപ് ധാം എന്ന് പറഞ്ഞാല് എന്താണ്? അതും വളരെ പ്രധാനപ്പെട്ട ഒരു ധാം ആണ്. രാധാദേവി ഭഗവാനുമായിട്ട് ഇരിക്കുവാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുന്ന ധാമാണ് ഏത്? നവദ്വീപ് ധാം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ അവിടേക്ക് പോയി. ശ്രീ നരോത്തം ദാസ് ഠാക്കൂർ എഴുതിയ 2 പുസ്തകങ്ങൾ അദ്ദേഹം കൂടെ കൊണ്ടുപോയി. പ്രാർത്ഥന, പ്രേമഭക്തി, ചന്ദ്രിക. മഹാഭാഗവതനായ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ പലരും അദ്ദേഹത്തെ സേവിക്കാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം ഒരിക്കലും സ്വീകരിച്ചില്ല.
അപ്പോൾ അദ്ദേഹം മറ്റുള്ള ആളുകളിൽ നിന്ന്, ഭൗതികരായിട്ടുള്ള ആളുകളിൽ നിന്ന് എപ്പോഴും വിമുഖനായിരുന്നു. അദ്ദേഹത്തിന് സേവ ചെയ്യാൻ വരുന്ന ആളുകളെ പോലും അദ്ദേഹം നിരാകരിച്ചു. സേവിക്കാൻ വേണ്ടിയിട്ട് വന്നെങ്കിൽ പോലും അദ്ദേഹം നിരാകരിച്ചു. അതുകൊണ്ട് തന്നെയും അദ്ദേഹത്തിന് ശിഷ്യന്മാരൊന്നും ശിഷ്യന്മാരൊന്നും തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ആ ശിഷ്യൻ തന്നെയാണ് ആര്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജ്. ഗോദ്രു എന്ന് പറഞ്ഞിട്ടുള്ള ദ്വീപില് ശ്രീല താക്കൂർ ഭക്തിവിനോദയിൽ നിന്ന് അദ്ദേഹം പതിവായിട്ട് ശ്രീമദ് ഭാഗവതം കേൾക്കുകയും സഹവസിക്കുകയും ചെയ്തു. അപ്പോ ഗോദ്രു ദ്വീപില് ആണ് ഭക്തി വിനോദ് ദാസ് ഠാക്കൂറും ഗൗരകിഷോർ ദാസ് ബാബാജിയും തമ്മില് സംഗമിച്ചത്. അവിടെ ഇവര് രണ്ടുപേരും ആരുടെ ശിഷ്യന്മാരായിരുന്നു? ഇവർ രണ്ടുപേരും ഒരേ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതാണ്. എങ്കിൽ പോലും ഭക്തി വിനോദ് ദാസ് ഠാക്കൂർ ജഗന്നാഥ് ബാബാജിയുടെ ശിഷ്യനായിരുന്നു. അപ്പോൾ ഇവര് സമകാലികരായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ശ്രീമദ് ഭാഗവതം കേൾക്കുകയും സഹവസിക്കുകയും ചെയ്തു. ഭജനയിലെ നിരന്തരം മുഴുകിയ ശ്രീല ബാബാജി മഹാരാജാവിന് ശിഷ്യരെ ഉണ്ടാക്കുവാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എപ്പോഴും തന്നെ ആ ഭക്തിയിലും ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നതിലും മാത്രം അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന് പുതുതായിട്ട് ശിഷ്യന്മാരെ ഉണ്ടാക്കുന്നതിലൊന്നും യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഭക്തി വിനോദ് ഠാക്കൂറിന്റെ പുത്രനാണ്. ആരാണ് ഭക്തി വിനോദ് ഠാക്കൂറിന്റെ പുത്രൻ? ആരായിരുന്നു? ആരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി. അപ്പോൾ ആ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ അഭ്യർത്ഥനയെ മാനിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ആ ഭക്തി സിദ്ധാന്ത സരസ്വതിയെ ശിഷ്യനായിട്ട് സ്വീകരിക്കുന്നത്. ശ്രീല ഗൗരകിഷോർ ദാസ് ബാബാജി ഒരു ശിഷ്യനെ സ്വീകരിച്ചു. അത് ആ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ മകനായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജ ആയിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ ഒരു പേരാണ് വർഷഭാനവി ദേവദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരും കൂടി ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ടീച്ചിങ്സ്, മറ്റ് ആൾക്കാരുടെ പ്രബോധനം, മറ്റുള്ളവരിലേക്ക് അദ്ദേഹം സേവ ചെയ്യാൻ വരുന്ന ആളുകൾക്കും മറ്റ് പ്രബോധനങ്ങൾ ഏത് രീതിയിലുള്ളതാണെന്ന് നോക്കാം. നവദ്വീപ് ദാമയിൽ ഒരു സൗജന്യ ആരോഗ്യ ക്ലിനിക്ക് തുറക്കാൻ ആഗ്രഹിച്ച കൊൽക്കത്തയിലെ ഒരു ഡോക്ടറെ ഗൗരകിഷോർ ദാസ് ബാബാജി ഉപദേശിച്ചു. നിങ്ങൾക്ക് നവദ്വീപ് ദാമില് ജീവിക്കണമെങ്കിൽ രോഗശാന്തി ഇന്ദ്രിയാസ്വാദകർക്കായി ഒരു സൗജന്യ ക്ലിനിക് നടത്താനുള്ള നിങ്ങളുടെ ആഗ്രഹം ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് ഗണ്യമായിട്ടുള്ള സേവനം ചെയ്യണമെങ്കിൽ ഹരിയുടെ ഭജന പ്രോത്സാഹിപ്പിക്കുക ഒഴികെയുള്ള എല്ലാം ഉപേക്ഷിക്കുക. മറ്റെല്ലാ തരത്തിലുള്ള കടമകളും സേവനങ്ങളും ഒരാളെ കർമ്മപ്രതികരണങ്ങളുടെ ഭയാനകമായിട്ടുള്ള ചക്രത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ ഭഗവാന്റെ ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് എന്തോ അതേപടിയാണ് അദ്ദേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകിയത്. എന്തായിരുന്നു ഭഗവാൻ എന്താണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തത്? ഭഗവത്ഗീതയില് നമ്മൾ ഒരു സേവനം ഒരാൾക്ക് ചെയ്യാൻ പോവുകയാണെങ്കിൽ നമ്മൾ എന്തായിരിക്കണം? ആത്മാരാമനായിട്ട്, അതായത് മുക്തരായിട്ടുള്ള ആളുകളാണ് മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് അർഹരായിരിക്കേണ്ടത്. അതല്ലാത്ത പക്ഷം ഇന്ദ്രിയാസ്വാദകരായിട്ടുള്ള ആളുകൾക്കിടയിൽ ചെന്നിട്ട് സേവനം ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഭക്തി കുറയും. നമ്മളും ഡിപ്രസ്ഡ് ആവും. അവരിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ ഒന്നും താങ്ങാൻ വേണ്ടിയിട്ട് സാധാരണ ജനങ്ങളിൽ സാധിക്കുകയില്ല ഒരിക്കലും. അങ്ങനെയാണ് വരുന്നത്. അപ്പോ ആ ഒരു ഡോക്ടർ
ഒരു ക്ലിനിക്ക് തുടങ്ങണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു ഈ ബാബാജിയുടെ അടുത്ത് പറഞ്ഞത്. പക്ഷെ ആ ബാബാജി പറഞ്ഞു, എന്തിനാണ് ഇന്ദ്രിയാസ്വാദകരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ലിനിക്ക് തുടങ്ങുന്നതിൽ എന്താണ് അർത്ഥം? അപ്പൊ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാല് അത് എന്തുണ്ടാവും? ഒരാളെ അത് കർമ്മ പ്രതികരണങ്ങളിൽ ഭയാനകമായിട്ടുള്ള ആ ചക്രം, ആ ജീവിചക്രത്തിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഭഗവത് ഭജനം, ഭഗവത് സേവനം അല്ലാതെ മറ്റ് സേവാ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ എത്ര സാത്വികമായിട്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിൽ പോലും അത് എന്തിലേക്ക് അടുപ്പിക്കും? ആ സംസാര ചക്രത്തിലേക്ക് അടുപ്പിക്കും. അതുകൊണ്ട് ആ ആ ഭഗവാന്റെ ആ ഭജന, ഭഗവത് സേവനം അല്ലാതെ യാതൊരു തരത്തിലുള്ള സാത്വികമായിട്ടുള്ള പ്രക്രിയകളാണെങ്കിൽ കൂടി അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ബാബാജി മഹാരാജ് ഒരു ദമ്പതികളോട് ഗൗരവമായിട്ട് പറഞ്ഞു, ഈ ലോകത്ത് ഒരു വൈഷ്ണവ ഭാര്യ എന്നുള്ളത് വളരെ അപൂർവവും കണ്ടെത്താൻ പ്രയാസവുമാണ്. ഒരാൾക്ക് അങ്ങനെ ഒരു ഭാര്യയുണ്ടെങ്കിൽ അത് കൃഷ്ണനിൽ നിന്നുള്ള ഒരു അനുഗ്രഹമായിട്ട് കാണണം. ഭാര്യ ഭർത്താവിനെ തന്റെ നാഥനായും യജമാനനുമായും ആരാധിക്കുന്നു. അതുപോലെ ഭർത്താവ് ഭാര്യയെയും ആരാധിക്കണം. കാരണം അവർ കൃഷ്ണദാസിയാണ്, കൃഷ്ണന്റെ ദാസി. ഈ രീതിയിൽ ഭർത്താവിന് തന്റെ ഭാര്യയെയും തന്റെ ദാസിയെയും കണക്കാക്കാതെ ശരിയായിട്ടുള്ള ഭക്തിപരമായിട്ടുള്ള ആവേശം സംരക്ഷിക്കാൻ കഴിയും. പക്ഷെ അവൾ എല്ലായ്പ്പോഴും കൃഷ്ണന്റെ ദാസിയാണ്. അപ്പോൾ ഒരു വൈഷ്ണവനായിട്ടുള്ള ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ഒരു വൈഷ്ണവ ആയിട്ടുള്ള ഭാര്യ എന്ന് പറയുന്നത്. ക്ലിയർ ആവുണ്ടോ പറയുന്നത്? ക്ലിയർ ആവുണ്ടോ? ആ അപ്പോ എല്ലാവർക്കും അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോ നമുക്ക് ഓരോരുത്തരുടെയും വീട്ടില് നമുക്ക് ഭക്തിപരമായിട്ട് മുന്നേറുവാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും നമ്മളുടെ ഒപ്പമുള്ള ഭാര്യ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഭർത്താവ് ആയിക്കോട്ടെ ചിലപ്പോൾ അതിന് താല്പര്യമില്ലാത്ത ആയിരിക്കാം. പക്ഷേ ഒരു ദമ്പതികൾ ആണെങ്കിൽ, ഒരു ഭാര്യയോ ഭർത്താവോ രണ്ടുപേരും ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഉള്ള ഡിവോട്ടീസ് ആണെങ്കിൽ അത് രണ്ടാണെങ്കിലും എന്താണ്, അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ട് തന്നെ നമ്മൾ അതിനെ കണക്കാക്കണം. അപ്പോൾ ഭർത്താവാണെങ്കിൽ അത് ഭഗവാന്റെ ദാസനാണ്, ഭാര്യ ആണെങ്കിൽ ഭഗവാന്റെ ദാസിയാണ്. അപ്പോൾ രണ്ടുപേർക്കും തമ്മിൽ എന്തായിരിക്കും? ബഹുമാനം ഉണ്ടായിരിക്കണം. അപ്പൊ ഭാര്യയാണെങ്കിൽ അവൾ കൃഷ്ണദാസിയാണ്, അതുമാതിരി കൃഷ്ണന്റെ ദാസിയാണ്. ഈ രീതിയിൽ ഭർത്താവിനെ തന്റെ ഭാര്യയെയും തന്റെ ദാസിയായും കണക്കാക്കാതെ ഭഗവാന്റെ ദാസിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ രണ്ടുപേർക്കും ഒരേ രീതിയിൽ ഭക്തിപരമായിട്ട് മുന്നേറാൻ സാധിക്കും. അപ്പോൾ അത് ഇങ്ങനെ വരുന്നത് എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹമാണ് എന്ന് കാണാം. അപ്പോൾ ഇസ്കോൺ ഡിവോട്ടീസിന് എടുത്തു കഴിഞ്ഞാല് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എല്ലാവർക്കും ഒന്നും പറ്റില്ല. ചിലവർ കപ്പിൾസ് ആയിട്ട് ഭാര്യയും ഭർത്താവും ഡിവോട്ടീസ് ആയിരിക്കും. പക്ഷെ ചില ആൾക്കാർക്ക് ഭാര്യ ഡിവോട്ടീസ് ആയിരിക്കും, പക്ഷെ ഭർത്താവിന് അതിന് താല്പര്യം ഉണ്ടാവില്ല. ചിലപ്പോ നേരെ മറിച്ച് ഉണ്ടാകാം. പക്ഷെ രണ്ടുപേരും ഭഗവാന്റെ സേവനത്തിലേക്ക് വരുന്ന ഒരു രീതി കാണുമ്പോൾ അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഭക്തിയുടെ പാതയിലേക്ക് മുന്നേറുവാൻ സാധിക്കും. മാതിരി ഭോജനം, രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് അത് ആഗ്രഹിക്കുന്നവന്റെ ഭജനം, അതായത് അത് ആഗ്രഹിക്കുന്നവന്റെ ഭഗവത് സേവ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ത്വര നശിപ്പിക്കും എന്നാണ് ബാബാജി പറഞ്ഞിട്ടുള്ളത്. ശ്രീല ബാബാജി മഹാരാജാവിന്റെ പ്രിയപ്പെട്ട ഉദ്ധരണിയാണ് അത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, നാവിനെ തൃപ്തിപ്പെടുത്തുന്ന വിധം മാത്രം അവയിൽ ഭക്ഷണം കഴിക്കുന്നത്
അത് ഏതൊരു ശ്രമത്തെയും ആ ഭഗവാനെ ആരാധിക്കുവാനുള്ള ഏതൊരു ശ്രമത്തെയും അത് നശിപ്പിക്കും. ഒരിക്കലൊരു ഭക്തൻ തന്റെ ഭജന കുടീരത്തിലുള്ള എവിടെയോ ഉത്സവ പ്രസാദം കഴിച്ചു. ബാബാജി 3 ദിവസം അദ്ദേഹത്തോട് സംസാരിക്കുകയില്ലായിരുന്നു. 4-ാം ദിവസം അദ്ദേഹം പറഞ്ഞു, താഴെ വർഗക്കാരായിട്ടുള്ള വേശ്യകൾ, സുന്ദരികളായിട്ടുള്ള സ്ത്രീകൾ നൽകുന്ന ഉത്സവ പ്രസാദം നിങ്ങൾ സ്വീകരിച്ചു. അതിന്റെ ഉത്ഭവം പരിഗണിക്കാതെ നിങ്ങൾ ഭക്ഷണം കഴിച്ചതിനാൽ നിങ്ങളുടെ ഭജന ഉപയോഗശൂന്യമാണ്. അപ്പോൾ ഒരു വൈഷ്ണവൻ ശരിയായിട്ടുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതായത് അതിന്റെ സോഴ്സ്, നമ്മളിപ്പോ യാത്ര പോവുകയാണെങ്കിലും ഏതൊരാൾ വെച്ച് നീട്ടുന്ന ഭക്ഷണം ഒരിക്കലും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പൊ അതിന്റെ സോഴ്സ് നമുക്ക് അൺനോൺ ആയിരിക്കും, ചിലപ്പോൾ അറിയപ്പെടാത്തതായിരിക്കും. അതിന്റെ ഉത്ഭവം എവിടെ നിന്നായിരിക്കും? ചിലപ്പോ അത് വളരെയധികം പാപം ചെയ്യുന്ന ആളുകൾ ഉണ്ടാക്കിയതോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ അവരുടെ യത്നം മൂലം ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം ആയിരിക്കാം. അത്തരത്തിലുള്ള നീചരായിട്ടുള്ള വളരെയധികം ഭൗതികതയിൽ ഉഴന്ന് നിൽക്കുന്ന ആളുകൾ തരുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ എന്തുണ്ടാകും? എന്താണ് സംഭവിക്കുക? എന്ത് സംഭവിക്കും? അവരുടെ ബോധം ഭജന ഉപയോഗശൂന്യം. അവരുടെ കർമ്മങ്ങൾ, ആ അവരുടെ മൈൻഡ് സെറ്റും കൂടി ഈ ഭക്ഷണത്തിലൂടെ നമ്മളിലേക്ക് വന്നു ചേരും. അങ്ങനെയാണ് നമ്മളുടെ ആ എന്താ ചെല്ലാൻ, അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലുവാനുള്ള ആ രുചി അങ്ങനെ അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഭക്ഷണം സ്വീകരിക്കുമ്പോഴും അത് തയ്യാറാക്കുമ്പോഴും വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതാണ് ഒരു വൈഷ്ണവൻ. അപ്പൊ ഇങ്ങനെയുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്, ഏത് രീതിയിലാണ് കഴിക്കേണ്ടതെന്നുള്ള എല്ലാം ഭഗവത്ഗീതയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഏത് രീതിയിലുള്ള ആളുകളിൽ നിന്ന് കഴിക്കണം? നമ്മൾ ഭക്തന്മാർ ആ ഒരു വൈഷ്ണവൻ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് അറിയോ? ആര് പറയും? ഏത് രീതിയിൽ ഭക്ഷണം തയ്യാറാക്കണം? ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിച്ച് സമർപ്പിച്ചു. ആ അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അത് കാരണം ഞാൻ പറയാണ്, നമ്മൾ ഭക്ഷണം വളരെയധികം വൃത്തിയായി നമ്മുടെ ശരീരശുദ്ധിയോട് കൂടിയിട്ട് ഒരു വൈഷ്ണവൻ, അതായത് ഒരു ഡിവോട്ടീസ് ആണെങ്കിൽ വളരെ വൃത്തിയോട് കൂടിയിട്ട് ശരീരശുദ്ധിയോട് കൂടിയിട്ട് നമ്മൾ ഭക്ഷണം ഭഗവൻ നാമം ഉച്ചരിച്ചിട്ട് പാകം ചെയ്യണം. അതോടൊപ്പം തന്നെ അത് ഭക്ഷണം ഭഗവാന് അർപ്പിച്ചിട്ട് അതായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. ഭഗവാന് സമർപ്പിച്ചിട്ടായിരിക്കണം കഴിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ആ ഭക്ഷണത്തിൽ നിന്നുള്ള പാപപ്രതികരണങ്ങളെല്ലാം തന്നെ ഭഗവാൻ കളഞ്ഞിട്ട് പിന്നെയുള്ളത് ആ ഭഗവത് പ്രേമം നമ്മളിലേക്ക് എത്തുന്നു. നമ്മൾക്ക് ആ മാല ചെല്ലുവാൻ വേണ്ടിയിട്ട്, അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലുവാനായിട്ടുള്ള ആ ഒരു ത്വര, ആ രുചി അത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അതേപോലെ തന്നെ സത്സംഗങ്ങൾ, വൈഷ്ണവ സത്സംഗങ്ങളിൽ ഉള്ള അവിടെ എത്തിയിട്ട് നമ്മൾ ഭഗവത് പ്രസാദം തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾക്ക് ഭഗവത് ഭക്തി ചെയ്യാനുള്ള ആ ത്വര നമ്മളിലേക്ക് വളർന്ന് വരുന്നത്. അതല്ലാത്ത പക്ഷം നമ്മള് ചിലര് ശ്രാദ്ധങ്ങൾക്കൊക്കെ ചിലവര് പോകും, ഇല്ലേ? മരിച്ചിട്ടുള്ള, പറയൂ. ശ്രാദ്ധം പോവലുണ്ട്. സഞ്ചയനം, ശ്രാദ്ധം, വിവാഹം, അതുപോലെ ഏത് തരം മറ്റ് പബ്ലിക്കായിട്ട് ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന പ്രസാദം, ഇതൊക്കെ അതിന്റെ സോഴ്സ് എന്നൊക്കെ പറയുന്നത് വളരെ ഭൗതികതയിൽ കഴിയുന്ന ആളുകൾ വൃത്തിയില്ലാതെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഭക്ഷണമായിരിക്കും. അപ്പൊ അത്
നമ്മൾ കഴിക്കുമ്പോൾ എന്താണ് ഈ ശ്രാദ്ധം സഞ്ചയനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഭക്ഷണം അതൊരിക്കലും ഭഗവാന് നിവേദിക്കാത്തതൊന്നും അല്ല. അവരത് എന്താ ഒരു വൈഷ്ണവം കഴിക്കുമ്പോൾ അവരുടെ കർമ്മം കൂടിയിട്ട് നമ്മളിലേക്ക് വരും. അപ്പോ അതിന്റെ പ്രതിഫലനമായിട്ട് എന്താ വരിക? നമുക്ക് ഭക്തിക്ക് പ്രതികൂലമായിട്ടത് വന്നു ചേരും എന്നാ പറയുന്നത്. അതുപോലെ തന്നെ അത് മാത്രമല്ല, മറ്റ് എന്താ ഉള്ളി, വെളുത്തുള്ളി, മറ്റ് നോൺ വെജ് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് കിട്ടുന്ന ആഹാരങ്ങളിലേക്ക് പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഇതെല്ലാം തന്നെ ഗുരുനിന്ദയായിട്ടും വന്നു ഭവിക്കും. അതുകൊണ്ടാണ് ഈ ഭക്ഷണം കഴിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ വേണ്ടി വരുന്ന ഒരു കാര്യമാണ്. അടുത്തത് ശ്രീല ഗൗരി കിഷോർ ദാസ് ബാബാജിയുടെ നിർദ്ദേശാനുസരണം കൃഷ്ണന്റെ ദിവ്യനാമം ഒരേ ഒരു അഭയം നൽകുന്നു. ഭഗവാന്റെ നാമം തന്നെയാണ് ഒരേ ഒരു അഭയം ഈ കലികാലത്ത്. അതായത് ഭഗവാൻ നാമരൂപിയായിട്ട് എല്ലാവരിലും വാഴുന്നു. അപ്പോ ഭഗവാൻ നാമരൂപത്തിലാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നാമി അതായത് ദിവ്യനാമം ഒരാൾക്ക് അഭയം നൽകുന്നു. കൃത്രിമ രീതിയിലുള്ള രാധാ ദാമോദരന്മാരുടെ അതീന്ദ്രിയമായിട്ടുള്ള വിനോദങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഒരിക്കലും ശ്രമിക്കരുത്. അപ്പോൾ മറ്റു തരത്തിലുള്ള ശരിയായിട്ടുള്ള രീതിയിലുള്ള ആ ശാസ്ത്രങ്ങളുടെയും ഗുരുവിന്റെയും പിന്തുണ അനുസരിച്ചിട്ട് ഘട്ടം ഘട്ടമായിട്ടാണ് ഉയർന്നു വരേണ്ടത് ഒരാള്. അതല്ലാതെ പലതരത്തിലുള്ള കൃത്രിമ രീതിയിലുള്ള രാധാ ദാമോദരന്മാരുടെ അതീന്ദ്രിയ വിനോദങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഒരിക്കലും ശ്രമിക്കരുത്. അപ്പൊ ശരിയായിട്ടുള്ള ആ പാതയിൽ ആ മാർഗത്തിൽ ഉയർന്നു വരണമെങ്കിൽ ആ ഗുരു ശാസ്ത്രത്തിന്റെ ശരിയായിട്ടുള്ള പാതയിൽ കൂടെ മാത്രമാണ് വരേണ്ടത്. അല്ലാതെ നമ്മളുടെ ഭാവനയിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള അതീന്ദ്രിയമായിട്ടുള്ള ഇതാണെന്ന് വിശ്വസിച്ചിട്ട് തോന്നിയ രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഒരിക്കലും ശ്രമിക്കരുത്. ദിവ്യനാമങ്ങൾ നിരന്തരമായിട്ടുള്ള ജപം ഹൃദയത്തെ ശുദ്ധീകരിക്കും. ശരിയായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നാമത്തിൽ അഭയം കണ്ടെത്തുക. ശരിയായിട്ടുള്ള ആ ശ്രദ്ധയോട് കൂടിയിട്ടുള്ള ആ ജപം എന്ന് പറയുന്നത് നിരന്തരമായിട്ടുള്ള ജപം ഹൃദയത്തെ ശുദ്ധീകരിക്കും. ഹരിനാമ ജപം വഴി മഹാമന്ത്രത്തിലെ അക്ഷരങ്ങൾ, അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇത് ചെല്ലുന്ന സമയത്ത് ആ ഭഗവാന്റെ കൃഷ്ണന്റെ ആത്മീയ രൂപം, ഗുണം, ലീല ഇതെല്ലാം നമുക്ക് വെളിപ്പെടും. പെട്ടെന്ന് തന്നെ ഉണ്ടാകണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല ഒരാൾക്ക്. ചിലപ്പോൾ അനവധി കാലങ്ങൾ എടുത്താലും ചിലപ്പോൾ ഇതൊന്നും ഉണ്ടായെന്ന് വരില്ല. ചിലപ്പോൾ ചിലവർക്ക് വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കാം. പക്ഷെ എങ്കിൽ പോലും വളരെ കൃത്രിമമായിട്ടുള്ള രീതികൾ ഒന്നും ഇതിന് ഉണ്ടാകരുത്. സഹജമായിട്ട് നമ്മൾ ഭഗവാന്റെ നാമം ഉച്ചരിക്കുക. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ശാശ്വതമായിട്ടുള്ള ആത്മീയ രൂപം, സേവനം, നിങ്ങളുടെ ആത്മീയ സ്വത്വത്തിന്റെ വിശദാംശങ്ങൾ എന്നിവ എല്ലാം മനസ്സിലാകും. അപ്പോൾ ശരിയായിട്ട് ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളുടെ എന്താ മുക്താവസ്ഥ, അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് മുക്താവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ശരിയായിട്ടും നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്, ഭഗവാൻ എന്താണ്, ഭഗവാന്റെ സ്ഥിതി എന്താണ് എന്നുള്ളതെല്ലാം വളരെ കൃത്യമായിട്ട് വെളിപ്പെടുകയുള്ളൂ എന്നാണ് പറയുന്നത്. നവംബർ 19 അദ്ദേഹം നിത്യ ആനന്ദത്തില് പ്രവേശിച്ചു. അതായത് അദ്ദേഹം ഭഗവാന്റെ ഗിരിധരധാരിയായിട്ടുള്ള ഭഗവാന്റെ നിത്യ ആനന്ദത്തിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. അതായത് ഈ ലോകത്തിൽ നിന്ന് അദ്ദേഹം വിട പറഞ്ഞു 1915 നവംബർ 19. അപ്പോൾ അദ്ദേഹം ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നായിട്ട്, അതായത് അദ്ദേഹത്തിന്റെ
സമാധിക്ക് മുന്നായിട്ട് വളരെയധികം ചർച്ചകളെല്ലാം നടക്കുന്നത് അദ്ദേഹം മനസ്സിലാക്കി. അതായത് വിവിധ അഖാഡകൾ, അഖാഡ എന്ന് പറയുമ്പോൾ ആ സമയത്ത് നോർത്ത് ഇന്ത്യ ഭാഗങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ പോയിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അഖാഡ ഈ ആശ്രമം തന്നെയാണ്. അപ്പൊ അതിന് ആശ്രമത്തിൽ തന്നെ വേറൊരു വകഭേദമാണ്. ആശ്രമം, മഠം, അഖാഡ, ഇങ്ങനെ 3 തരത്തിലുള്ള രീതികളാണ് ഉള്ളത്. അപ്പോ ആ അഖാഡയിലെ അധിപൻ, മഠത്തിന്റെ അധിപൻ, മഠാധിപൻ, ഇവരൊക്കെ എല്ലാരും കൂടിയിട്ട് ചേർന്നിട്ട് അദ്ദേഹത്തിന്റെ മൃതദേഹം എങ്ങനെയാണ് സംസ്കരിക്കേണ്ടത് എന്താണെന്നൊക്കെ തിരക്കിട്ട് വാദിച്ചുകൊണ്ടേയിരിക്കുന്നത് അദ്ദേഹം ത്തിന് മനസ്സിലായി. അപ്പോ ഇതൊന്നും അദ്ദേഹത്തിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അതായത് സമാധി ക്ഷേത്രം, വളരെയധികം പണം ചെലവാക്കിയിട്ട് സമാധി മണ്ഡപം പണിയുക, ഇതെല്ലാം തന്നെ ഒരു പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്രോതസ്സായിട്ട് വരും എന്നുള്ളത് അദ്ദേഹത്തിന് മുൻകൂട്ടി അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളതൊന്നും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ബാബാജി മഹാരാജിന്റെ ഏക ശിഷ്യൻ, അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതിയാണ് അദ്ദേഹത്തിന്റെ ഒരേ ഒരു ശിഷ്യനായിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇങ്ങനെ ശിഷ്യന്മാരെ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ 6 മാസത്തിനിടയിലോ 3 മാസത്തിലോ 1 മാസത്തിലോ അവിഹിത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത ആരെങ്കിലും അവരിലുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പൊ അതായത് അങ്ങനെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോ അതായത് മഹാരാജിന്റെ ദിവ്യാവശിഷ്ടങ്ങളെ സ്പർശിച്ചാൽ അങ്ങനെയുള്ളവർക്ക് നാശം ഉണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ ഇത്തരത്തിലുള്ള ആളുകളെല്ലാവരും പതുക്കെ പതുക്കെ പിൻവലിയാൻ തുടങ്ങി. അതായത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു അവരന്ന് അത്രയധികം വിശുദ്ധരായിട്ടുള്ള ആളുകളൊന്നും ആയിരുന്നില്ല എന്ന്. അദ്ദേഹത്തിന്റെ ഒരേ ഒരു ശിഷ്യനാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജ്. ഇതല്ലാതെ അതിനു പുറമെ ആ നോർത്ത് ഇന്ത്യയിലെ പല വിധത്തിലുള്ള അഖാഡകളും മഠാധിപന്മാരും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോ ഇവരില് പലരും വ്യാജന്മാരുണ്ടായിരിക്കും, അല്ലാത്തവരും നല്ലവരും എല്ലാ തരത്തിലുള്ള പലതരത്തിലുള്ള ആൾക്കാരുകളും ഉണ്ടായിരിക്കാം. ശരിയായിട്ടുള്ള ഒരു സംഘടിതമായിട്ടുള്ള രൂപത്തിലുള്ള ഒന്നും ആയിരിക്കില്ല. പക്ഷെ ഇദ്ദേഹത്തിനെ വെച്ചിട്ട്, അദ്ദേഹത്തിന്റെ സമാധി മണ്ഡപത്തിനെ വെച്ചിട്ട് പണം ഉണ്ടാക്കുവാനുള്ള ആ നീക്കം അദ്ദേഹം ഈ രീതിയിൽ തടഞ്ഞു എന്നാണ് ചുരുക്കത്തിൽ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യനായിട്ടുള്ള ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹത്തിന് ശ്രീധാം മായാപുരിയിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ യോഗപീഠത്തിന്റെ അടുത്ത് ശ്രീ ചൈതന്യ മഠത്തിൽ രാധാകുണ്ഡത്തിന്റെ തീരത്ത് അദ്ദേഹത്തിന് ഒരു സമാധി സ്ഥാപിച്ചു. അപ്പോ ആ ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജാണ് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഗൗരികിഷോർ ബാബാജിയുടെ ഒരു സമാധി മണ്ഡപം സ്ഥാപിച്ചത്. അപ്പോൾ അദ്ദേഹം വ്രജലീലയിൽ രാധാറാണിയുടെ ഗുണമഞ്ജരി എന്നാണ് പറയുന്നത്. മഞ്ജരി എന്ന് പറഞ്ഞാൽ എന്താണ് അറിയോ? എല്ലാവർക്കും അറിയോ മഞ്ജരി? മഞ്ജരി എന്ന് പറഞ്ഞാൽ എന്താണ്? ആർക്കറിയാം? രാധാറാണിയെ സേവിക്കുന്നു. ഗോപികമാരെ, അതായത് ഭഗവാന്റെ അഷ്ടസഖികളായിട്ടുള്ള ഗോപികമാരെ സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ പെൺകുട്ടികൾ ഉണ്ടായിരുന്നു ആ കാലത്ത്. 8-10 വയസ്സായിട്ടുള്ള പെൺകുട്ടികളായിരുന്നു. അപ്പൊ അവരത്രയും മെച്ചുവറായിട്ടില്ല, അവര് വളരെ ചെറിയ കുട്ടികളായിരുന്നു. എങ്കിൽ പോലും ആ ഭഗവാന്റെ ലീലകളെല്ലാം കാണുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ അവർക്ക് ആ കുട്ടികൾക്കും ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ അവതാരമാണ് ഈ ഇത്തരത്തിലുള്ള ഗോസ്വാമിമാര് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഗുണമഞ്ജരി, ആ ഗുണമഞ്ജരി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മഞ്ജരി, രാധാറാണിയുടെ ഗുണമഞ്ജരി ആണ് ആര്? ഭക്തി കിഷോര കിഷോർദാസ് ബാബാജി, ഗൗരകിഷോർ ദാസ് ബാബാജി
ഗുണമഞ്ജരിയായിട്ടാണ് അദ്ദേഹത്തിനെ കണക്കാക്കുന്നത്. മാതിരി രാധാകുണ്ടത്തിനടുത്ത് അദ്ദേഹത്തിന്റെ ഒരു പുഷ്പസമാധിയും ഉണ്ട്. രണ്ട് സമാധി ഉണ്ട്. രാധാകുണ്ടിനടുത്ത് ഒരു പുഷ്പസമാധി ഉണ്ട്. അതേപോലെ ശ്രീദാമായാപൂരിലാണ് ശരിയായിട്ടുള്ള, അതായത് ചൈതന്യ യോഗപീഠത്തിനടുത്ത് അദ്ദേഹത്തിന് ഒരു സമാധി ഉണ്ട്. അതേപോലെ തന്നെ ഒരു പുഷ്പ സമാധിയായിട്ട് രാധാകുണ്ടത്തിനടുത്തും ഉണ്ട് എന്ന് പറയുന്നു. പ്രഭുജി ഹരേ കൃഷ്ണ, മഞ്ചേരി ഒന്നും കൂടി പറഞ്ഞുതരും. മഞ്ചേരി പറഞ്ഞു. മഞ്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ അവതാരം നടന്ന സമയത്ത് ഗോപികമാരെല്ലാം ഉണ്ടായിരുന്നു ആ സമയത്ത്. അതിൽ തന്നെ പ്രധാനപ്പെട്ട അഷ്ടസഖികൾ 8 ഗോപികമാരുണ്ടായിരുന്നു. അതിലും പ്രധാനപ്പെട്ടതാണ് രാധാറാണി. അപ്പൊ ഇവർക്കൊക്കെ സർവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇവര് കുറച്ച് മെച്ചൂർഡ് ആയിരുന്നു ഗോപികമാര് കൃഷ്ണൻ ഉള്ള സമയത്ത്. പക്ഷെ അവരെ സേവിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കുട്ടികളുണ്ടായിരുന്നു. ഇപ്പൊ നമ്മള് ഒരു കമ്മ്യൂണിറ്റിയിൽ നോക്കുമ്പോ എന്താ ചേച്ചിമാര് അനിയത്തിമാരല്ലേ ഈ ചേച്ചിമാർക്ക് വേണ്ടിയിട്ടുള്ള ഓരോ ഓരോ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യില്ലേ? പറയൂ. ആണോ? മനസ്സിലായില്ലേ പറയുന്നത്? പ്രഭുജി ഞാൻ ലെഫ്റ്റ് ആയി പോയി. ശരിയാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായി. ആ കുട്ടികളെ അതെ. സർവോടെ ചേച്ചിമാരെ. അതെ. മനസ്സിലായി. അതേപോലത്തെ 8-10 വയസ്സ് പ്രായമുള്ള കുട്ടികളായിരുന്നു ഈ ഗോസ്വാമിമാര് എല്ലാവരും. അപ്പൊ ആ കുട്ടികളും ഭഗവാന്റെ ലീലകൾ ആ സമയത്തും കണ്ടിട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? അപ്പൊ അവരുടെ അതെ. അപ്പൊ അത്രയും ആ ഗോപികമാരുടെ സേവ ചെയ്യുന്ന കുട്ടികളാണ് ഈ മഞ്ചരിമാർ എന്ന് പറയുന്നത്. അപ്പൊ ഈ മഞ്ചരിമാരുടെ, അതായത് അവരും ബ്രജവാസികൾ തന്നെയായിരുന്നു, പക്ഷെ അവര് ചെറിയ കുട്ടികളായിരുന്നു എന്ന് മാത്രം. കൃഷ്ണന്റെ ആ ലീലകളൊക്കെ നടന്ന സമയത്ത് വളരെ ചെറിയ കുട്ടികളായിരുന്നു. അപ്പോൾ ഈ അവരുടെ അവതാരമായിരുന്നു ആര്? ഈ ഗോസ്വാമിമാരും എല്ലാവരും അവരുടെ എല്ലാ അവതാരമായിട്ടുള്ള മഞ്ചരി. അപ്പോൾ ശ്രീമതി രാധാറാണിയെ സേവിക്കുന്ന ഗുണമഞ്ജരിയായിട്ടാണ് ഈ ഗൗര കിഷോർദാസ് ബാബാജിയെ കണക്കാക്കുന്നത്. മനസ്സിലായി. അപ്പോൾ രാധാകുണ്ടിനടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു പുഷ്പസമാധി മണ്ഡപം. രാധാകുണ്ടിന് അടുത്ത് തന്നെ ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ രാധാകുണ്ട്? പോയിട്ടുണ്ട്. രാധാകുണ്ട് കണ്ടു പ്രഭുജി. ഞങ്ങള് വൃന്ദാവനത്ത് പോയിട്ട് ദീക്ഷ ഉണ്ട് പറഞ്ഞിട്ട് പോയിരുന്നു. അവിടുന്ന് കിട്ടിയില്ലല്ലോ. അപ്പൊ പോയപ്പോ കണ്ടു. അത് ശരി. ഓക്കെ. മാതാജിക്ക് വൃന്ദാവനത്തിൽ നിന്നാണോ ദീക്ഷ കിട്ടിയത്? അല്ല, വൃന്ദാവനത്തിന് ദീക്ഷ ഉണ്ട് പറഞ്ഞിട്ട് പോയപ്പോഴത്തേക്കും മഹാരാജിന് സുഖല്യ പറഞ്ഞിട്ട് കിട്ടിയില്ല. പിന്നെ തിരിച്ച് ഞങ്ങള് മാർച്ചില് മധുരയ്ക്ക് പോയി. അവിടെ നിന്നാണ് പിന്നെ കിട്ടിയത്. സൗത്ത് ഇന്ത്യയിലെ മധുര അല്ലെ? അവിടെ തമിഴ്നാട്ടില്. അത് ശരി. ഓക്കെ. അപ്പൊ ഞാനിപ്പോ ഞാൻ രാധാകുണ്ടിൽ പോയ സമയത്ത് വളരെയധികം വൈകി. രാത്രിയാണ് പോയത്. എത്തിയപ്പോ രാധാകുണ്ടിലൊക്കെ പോകാൻ എനിക്ക് സാധിച്ചു. പക്ഷെ വളരെ വൈകിയത് കാരണം എനിക്ക് ഈ ഗൗര കിഷോർദാസ് ബാബാജിയുടെ സമാധി മണ്ഡപം ഒന്നും കാണാൻ പറ്റിയില്ല. അത് മാത്രമല്ല മറ്റ് വൈഷ്ണവ സന്യാസിമാരുടെ സമാധി മണ്ഡപങ്ങളെല്ലാം അടുത്ത് കാണാറുണ്ടായിരുന്നു. പക്ഷെ പകലല്ലാത്തത് കാരണം ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഞങ്ങളെല്ലാം പകല് പോയി കണ്ടുവന്നു പ്രഭുജി. രാമകൃഷ്ണ പ്രഭുജിയും പിന്നെ മൺപുഷ്പ എല്ലാരും ഉണ്ടായിരുന്നു നമ്മളെ സെറ്റില്. അപ്പൊ എല്ലാരും കൂടി പോയി കണ്ടു. പകലെന്നെ കണ്ടു ഉച്ചക്കൊക്കെ. അത് ശരി. അപ്പോ നിങ്ങൾ എപ്പോഴെങ്കിലും രാധാകുണ്ടിൽ പോകുന്ന സമയത്ത് അവിടെ ഗൗര കിഷോർദാസ് ബാബാജിയുടെ പുഷ്പമണ്ഡപം കൂടി സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
അതിനുശേഷം നമ്മൾ ഭക്തി വിനോദ ഠാക്കൂർ ആ ബാബാജിയെ കുറിച്ചിട്ടും കുറച്ച് പറയാം. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും കുറച്ച് നോട്ട്സും കൂടിയിട്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതും കൂടി പറയാം. ശ്രീല ഭക്തി വിനോദ പ്രണാദി, അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജിന്റെ പിതാവാണ് ആര്? ഭക്തി വിനോദ് ദാസ് ബാബ. അപ്പോൾ നമോ ഭക്തി വിനോദായ സച്ചിത് ആനന്ദ നാമിനെ ഗൗരശക്തി സ്വരൂപായ രൂപാനുഗവരായത്തെ. ചൈതന്യ മഹാപ്രഭുവിന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ ഊർജ്ജസ്വലനായിട്ടുള്ള സച്ചിദാനന്ദനായിട്ടുള്ള ഭക്തി വിനോദയ്ക്ക് ഞാൻ ആദരപൂർവമായിട്ടുള്ള പ്രണാമം അർപ്പിക്കുന്നു. ശ്രീല രൂപയുടെ നേതൃത്വത്തിലുള്ള രൂപ ഗോസ്വാമിയുടെ നേതൃത്വത്തിലുള്ള എല്ലാ ഗോസ്വാമികളുടെയും യഥാർത്ഥമായിട്ടുള്ള അനുയായിയാണ് അദ്ദേഹം. അതായത് 6 ഗോസ്വാമിമാരുടെ ഇൻസ്ട്രക്ഷൻ, ആ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന യഥാർത്ഥമായിട്ടുള്ള ഒരു അനുയായിയാണ് ആര്? ഭക്തി വിനോദ് ദാസ് ബാബാജി. അതായത് 1838 കേദാർനാഥ് ദത്ത എന്നാണ് പറയുന്നത്. അപ്പോ ഇദ്ദേഹത്തിന് കമലമഞ്ജരിയുടെ അവതാരമായിട്ടാണ് അദ്ദേഹത്തെ പറയുന്നത്. അപ്പോ ആ ഭഗവാന്റെ ആ ലീല നടന്ന സമയത്ത് ആ കമല എന്നിട്ടുള്ള ഒരു മഞ്ജരി ഉണ്ടായിരുന്നു. ആ മഞ്ജരിയുടെ അവതാരമായിട്ടാണ് ഭക്തി വിനോദ് ദാസ് ഠാക്കൂറിനെ കാണുന്നത്. അദ്ദേഹം 7ാമത്തെ ഗോസ്വാമിയായിരുന്നു. നാദിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവാണ് ആനന്ദ് ചന്ദ്ര ദത്ത എന്നാണ് പിതാവിന്റെ പേര്. അമ്മയുടെ പേര് ജഗത് മോഹിനി. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ജഗന്നാഥ് ദാസ് ബാബാജി. ആ ജഗന്നാഥ് ബാബാജിയെ കുറിച്ചിട്ട് നമുക്ക് പിന്നീട് കുറേ കൂടി പറയാം. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മീയ നാമാണ് ശ്രീ സച്ചിത് ആനന്ദ ഭക്തി വിനോദ ഠാക്കൂർ. അദ്ദേഹം മഹാനായിട്ടുള്ള ഒരു വൈഷ്ണവനും കവിയും പ്രസംഗകനും ആചാര്യനും മജിസ്ട്രേറ്റും കൂടിയായിരുന്നു. കലിയുഗത്തിലെ ഈ സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈഷ്ണവനായിരുന്നു അദ്ദേഹം, അതായത് ഭക്തി വിനോദ് ദാസ് ഠാക്കൂർ. അദ്ദേഹം തൂലിക, അതായത് പേന ഉപയോഗിച്ചിട്ടാണ്, ആ ടൂൾ ഉപയോഗിച്ചിട്ടാണ് എല്ലാവരോടും സംവദിച്ചത്. അതായത് വൈഷ്ണവിസം, ആ ഭക്തി മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് തൂലികയാണ് ഉപയോഗിച്ചത്. അതുമാതിരി സഖി, ബഡി, ഗൗരാംഗ, നഗരി തുടങ്ങിയ എല്ലാ അപസമ്പ്രദായങ്ങളെയും തകർത്തു. അപസമ്പ്രദായം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയോ? അറിയില്ല പ്രജി. അപസമ്പ്രദായം എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള സമ്പ്രദായം അല്ല അത്. അതായത് നേരായിട്ടുള്ള മാർഗമല്ല എന്നുള്ളതായത് പലതരത്തില്, അതായത് ഓരോരുത്തരുടെയും ഭാവനയ്ക്ക് അനുസരിച്ചിട്ട് ഓരോ സമ്പ്രദായങ്ങൾ ഉണ്ടാകുക. അത് ശരിയായിട്ട് ഒരു ഭഗവാനിൽ നിന്ന് വരുന്ന ആ കൃത്യമായിട്ടുള്ള മാർഗം അല്ല. അതായത് ഓരോ ഗുരുക്കന്മാരുടെയും പലതരത്തിലുള്ള ഗുരുക്കന്മാരുണ്ടാവും. അപ്പൊ അവരുടെ എല്ലാം ഭാവനയിൽ ഉതിർന്നു വരുന്ന തരത്തിലുള്ള പലതര സമ്പ്രദായങ്ങളാണ്. അത് നോർത്ത് ഇന്ത്യയില്, അതുമാതിരി വെസ്റ്റ് ബംഗാളില്, ഗൗഡദേശം, അതായത് വെസ്റ്റ് ബംഗാൾ, ഒറീസ, ഈ ഭാഗങ്ങളിലൊക്കെ നിലനിന്നിരുന്ന സമ്പ്രദായങ്ങളാണ് സഖി, ബഡി, ഗൗരാംഗ, നഗരി. ഇതൊക്കെ ഈ വൈഷ്ണവ സമ്പ്രദായത്തിലൊക്കെ പെടുന്നതാണ്. എങ്കിൽ പോലും അതൊന്നും അത്ര അധികം അതായത് ഭക്തിക്ക് യുക്തമായിട്ടുള്ളതല്ല എന്നുള്ളതാണ്. അപ്പൊ പരമ്പര വഴിയല്ല അല്ലേ പ്രഭുജി? പരമ്പര വഴി അല്ലാത്തത് അല്ലേ? അല്ല, അതെ, കൃഷ്ണ. അതെ. ആ
ആ പരമ്പരാപര വഴി എന്നല്ല, അത് ശരിയായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഭക്തിക്ക് ഉതകാത്ത സമ്പ്രദായങ്ങളാണ്. അതായത് ശരിയായിട്ടുള്ള പരമ്പരയിലുള്ളതല്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അത് മാത്രമല്ല, ഭക്തിക്ക് ശരിയായിട്ടുള്ള ഭഗവത് ഭക്തിക്കും ഭക്തിയുടെ സേവനത്തിനും ഉതകാത്ത തരത്തിലുള്ള സമ്പ്രദായങ്ങളാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? മനസ്സിലായി മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പോൾ അത്തരത്തിലുള്ള പലതരത്തിലുള്ള അപസമ്പ്രദായങ്ങൾ, ആ സമ്പ്രദായത്തിലെ അപസമ്പ്രദായങ്ങളെ എല്ലാം തന്നെ അദ്ദേഹം തകർത്തു. എങ്ങനെ തകർത്തു? ശരിയായിട്ടുള്ള ആ വൈഷ്ണവ സമ്പ്രദായത്തെ അദ്ദേഹം കൊണ്ടുവന്നു. അതായത് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, അതായത് ചൈതന്യ മഹാപ്രഭു തുടങ്ങി വെച്ചിട്ടുള്ള ആ ശരിയായിട്ടുള്ള ആ ഭഗവത് സമ്പ്രദായം, കൃത്യമായിട്ടുള്ള ആ ഭഗവത് സമ്പ്രദായത്തിനെ സ്ഥാപിച്ചിട്ട് ഇത്തരത്തിലുള്ള അപസമ്പ്രദായങ്ങളെ ഖണ്ഡിച്ചു, തകർത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഹരിനാമ ചിന്താമണി, ഭജന രഹസ്യം മുതലായ നൂറോളം ആത്മീയ ഗ്രന്ഥങ്ങൾ രചിച്ചു. അതുപോലെ തന്നെ ചൈതന്യയുടെ ജന്മസ്ഥലം അദ്ദേഹം കണ്ടെത്തി. നിരവധി വൈഷ്ണവ ഭജനങ്ങളും എഴുതി. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലം ആയിട്ടുള്ള നാദിയ ആ ഭാഗത്ത് ആണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലമായിട്ടുള്ളത്. അപ്പൊ അവിടെ കുറെ മഹാപ്രഭു അവതരിച്ചതിന് ശേഷം കുറെ കാലം എന്തായി, അത് അറിയാത്ത രീതിയിൽ പോയി, അത് മനസ്സിലാവാണ്ട് പോയി കുറെ കാലം. എന്നിട്ട് പിന്നെ ഇവരാക്കിയാണ്, അതായത് ഭക്തിവിനോദ് ദാസ് ഠാക്കൂർ, ജഗന്നാഥ് ദാസ് ബാബാജി, ഇവരുടെ ഉത്സാഹത്തിലാണ്, അവരാണ് പിന്നെ ഇത് എന്താ ഈ സ്ഥലം, അതായത് മഹാപ്രഭുവിന്റെ ജന്മസ്ഥലം കണ്ടെത്തിയത്. അതുമാതിരി നിരവധി വൈഷ്ണവ ഭജനകളും എഴുതി. അപ്പൊ ഇവരാണ് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ജന്മസ്ഥലം കണ്ടെത്തിയത്. അതേപോലെ തന്നെയാണ് ഈ ഷഡ്ഗോസ്വാമി, 6 ഗോസ്വാമിമാരും വൃന്ദാവനത്തില് ആ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളും കണ്ടെത്തിയതിൽ അതുമാതിരി ചൈതന്യ മഹാപ്രഭു, 6 ഗോസ്വാമിമാരും ഒക്കെയാണ് ഈ ഭഗവാന്റെ ലീലകൾ, അതായത് വൃന്ദാവനത്തിൽ ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ, ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം അവരാണ് ഉദ്ധരിച്ചിട്ട് കൊണ്ടുവന്നത്. ക്ലിയർ ആയോ പറഞ്ഞത്? മനസ്സിലായി, ക്ലിയർ ആയി. അപ്പോ ഒരു കാലത്ത് വൃന്ദാവനത്തിലും ഇപ്പോ കുറേ സ്ഥലങ്ങൾ, ഭഗവാന്റെ ലീല നടന്നിട്ടുള്ള കുറേ സ്ഥലങ്ങൾ, രമൺ രേതി, മറ്റ് പ്രധാനപ്പെട്ട കുറേ സ്ഥലങ്ങൾ, ഭഗവാന്റെ ലീല നടന്ന സ്ഥലങ്ങൾ എല്ലാം തന്നെ വിസ്മൃതമായിട്ട് പോയി. കാണുമ്പോ ഒരു അതെന്താ, കുറേയൊക്കെ മുസ്ലിം ഇൻവേഷൻസ് വന്നു. ഈ എന്താ, മുഗൾ ഭരണാധികാരികളുടെ തകർക്കല്, കുറേയൊക്കെ ക്ഷേത്രങ്ങൾ വൃന്ദാവനത്തില് തകർത്തിട്ടുണ്ട്. ഭഗവാന്റെ മധുരയില് ക്ഷേത്രം പോലും തകർത്തിട്ടുണ്ട്. എന്നിട്ടാണ് അതിന്റെ തൊട്ടടുത്ത് കൊണ്ടിട്ട് ഒരു പള്ളി കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പൊ അതേപോലെ തന്നെ കുറെ ക്ഷേത്രങ്ങൾ തകർന്നു, കുറെ സ്ഥലങ്ങൾ വിസ്മൃതമായിട്ട് പോയി. മുഗൾ അതായത് മുസ്ലിം ഇൻവേഷൻസ് വന്നപ്പോ കുറെയൊക്കെ ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ, അവിടെ പോയി ആരാധിക്കാനും എത്താനും ഒക്കെ കുറെ പേടി വന്നിട്ടു വ്രജവാസികൾക്ക്. അതുകൊണ്ട് അങ്ങനെ വിസ്മൃതമായിട്ട് പോയി കുറെ സ്ഥലങ്ങൾ. പിന്നീട് ഈ വൈഷ്ണവ, അതായത് മഹാപ്രഭു, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ, അതായത് സനാതന ഗോസ്വാമി, ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ള ഗോസ്വാമിമാരെല്ലാവരും കൂടിയിട്ട് അവരെല്ലാവരും ആണ് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളെല്ലാം ഉദ്ധരിക്കുന്നതില് പ്രമുഖ പങ്ക് വഹിച്ചത്. അതെന്തുകൊണ്ടാണ് അവർക്ക് അത് കണ്ടെത്താൻ പറ്റിയത്? മനസ്സിലായോ? അറിയോ? അല്ല, എന്തുകൊണ്ടായിരിക്കും അവർക്ക് അത് കണ്ടെത്താൻ പറ്റിയത്?
ആർക്കെങ്കിലും വല്ല ഊഹമുണ്ടോ? ചൈതന്യ പ്രഭു പറഞ്ഞിട്ടാണ്. പറയൂ, എന്താണ്? അല്ല, ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ട് അങ്ങനെ എന്തോ പറഞ്ഞു പോലെ കേട്ടു. ആ, അങ്ങനെയാണോ? അങ്ങനെയല്ല. ചൈതന്യ ആ, മഹാപ്രഭു സ്വയം തന്നെ ഭഗവാന്റെ കലിയുഗത്തിലെ അവതാരമാണ്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള 6 വൃന്ദകോസ. ഗോസ്വാമിമാർ, ആ, അവരെല്ലാവരും മഞ്ചരിമാരുടെ അവതാരങ്ങളാണ്. മനസ്സിലായോ? അപ്പൊ അവർക്ക് ആ കാലത്ത് അവരുടെ അതീന്ദ്രിയമായിട്ടുള്ള ആ ശക്തിയില് അവർക്ക് അവരുടെ മുൻ ജന്മത്തില് ആ ഭഗവാന്റെ ലീല നടന്നിട്ടുള്ള ആ സ്ഥലങ്ങളെല്ലാം ആ സ്ഥലത്ത് വന്നപ്പോ അവർക്ക് മനസ്സിലായിട്ട് അവർക്ക് ഓർമ്മ ആ, വന്നു. അതെ. മനസ്സിലായോ? ആ, ആ. അപ്പൊ അവര് അവരുടെ കഴിഞ്ഞ ജന്മം അവര് അതായത് ഭഗവാന്റെ കൂടെ അവര് മഞ്ചരിമാരായിട്ട് ജീവിച്ചിരുന്ന സ്ഥലങ്ങളായിരുന്നു. അവര് പിന്നീട് ജന്മം എടുത്ത് വന്നിട്ട് ഇതെല്ലാം ഉദ്ധരിക്കുകയാണ് ചെയ്തത്. ക്ലിയർ ആയോ? മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. ഹരേ കൃഷ്ണ. ഉം. ഹരേ കൃഷ്ണ. അങ്ങനെയാണ് നമുക്ക് ഇന്നത്തെ രീതിയിലുള്ള ആ വൃന്ദാവനത്തിലെ സ്ഥലങ്ങളെല്ലാം കൃത്യമായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് ഇപ്പൊ സാധിക്കുന്നത്. ആ, അതേ രീതിയിലാണ് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ജന്മസ്ഥലവും കുറെ നാൾ കഴിഞ്ഞപ്പോൾ വിസ്മൃതമായിട്ട് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ ഈ അതിനുശേഷം ഈ ഭക്തി വിനോദ് ഠാക്കൂർ, അതായത് ജഗന്നാഥ് ദാസ് ബാബാജി, ഇവരും മഞ്ചേരിമാര് തന്നെയാണ്. ഇവരും ഇവരുടെ ആ പ്രയത്നത്താലാണ് അതും ഉദ്ധരിച്ചത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി മധുരയിൽ പോയപ്പോ കണ്ടോ, ഒരേ പള്ളിയും ആ നമ്മളെ വൃന്ദാവന ആ അതെ, അതെ. അമ്പലവും ഒരേ ചുമരാണ് അല്ലെ, ഒരേ അതെ, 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 അതെ. കൊടിമരം. നമുക്ക് പേടിയാവും കണ്ടത് ഇങ്ങനെ അതെ. നിൽക്കുന്നത്. കൃഷ്ണ. അത് തൊട്ടടുത്ത് അത് 7 നില എങ്ങാണ്ടായിരുന്നു പഴയ കാലത്ത് കൃഷ്ണന്റെ ആ ക്ഷേത്രം. അത് ആ, ഔറംഗസീബ് വന്ന് ഫുള്ള് തകർത്തത് ആ, 3 എങ്ങാണ്ടാക്കി. പിന്നെ അത് ആ, ഏതാണ്ട് കുറെ തകർത്തു. എന്നിട്ട് ആ, അതിന്റെ ഒരു ഭാഗത്താണ് ഒരു പള്ളിയും പണിഞ്ഞു. ആ ആ. തകർത്ത് മുകളിൽ കൊണ്ടിട്ട് അവരൊരു പള്ളിയും പണിഞ്ഞു. അത് നമുക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതെ, അതെ, ആ കാണുന്നുണ്ട് നമ്മള് പോകുമ്പോ തന്നെ. അതെ. ആ, ആ ഉം. പള്ളിയുടെ താഴെ മുഴുവനും ആ ഭഗവാന്റെ ജന്മസ്ഥാനാണ്, ആ, ജന്മസ്ഥലമാണ് ആ, സ്ഥലങ്ങളെല്ലാം. ആ, അതൊക്കെ ഇപ്പോഴും ആ പള്ളി അതിന്റെ മുകളിലാണ് ഈ പള്ളി കൊണ്ട് കെട്ടിക്കണത്. ആ. ഹരേ കൃഷ്ണ. അപ്പോ നാളെ അടുത്ത ചൊവ്വാഴ്ച ബാക്കി ഇതിന്റെ തുടർച്ചയായിട്ട് നോക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. കൃപാസിന്ദുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ജയ് ഗൗര പ്രമാനന്ദ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.